കപ്പ് സിറപ്പുകൾ 4 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ ഓർഡർ ഇറങ്ങാൻ കാരണം എന്താണ്? നമ്മൾ ആഫ്രിക്കയിൽ കണ്ട പോലെ കപ്പ് സിറപ്പുകൾ യൂസ് ചെയ്തുകൊണ്ട് കുട്ടികൾ മരണപ്പെടുന്നതാണോ യഥാർത്ഥ കാരണം? നമുക്ക് നോക്കാം. സെൻട്രൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഓർഡർ ഇറങ്ങിയിട്ടുള്ളത് 4 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ക്ലോർഫെനിറമിനും മാലിയേറ്റും ഫീനിലെഫ്രിൻ കോമ്പിനേഷനുള്ള കപ്പ് സിറപ്പുകൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് കാരണം എന്ന് വെച്ചാൽ 4 വയസ്സ് അല്ലെങ്കിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഈ കോമ്പിനേഷണൽ ഡ്രഗ്സ്, ഈ ക്ലോർഫെനിറമിൻ മാലിയേറ്റും ഫീനിലെഫ്രിൻ കോമ്പിനേഷണൽ ഡ്രഗ്സുകളുടെ സ്റ്റഡീസ് കുറവാണ്. എന്തുകൊണ്ട് വെച്ചാൽ നമ്മളൊരു മരുന്ന് മാർക്കറ്റിൽ ഇറക്കുന്നതിന് മുന്നേ അതിന് കുറേ സ്റ്റഡീസ് ഉണ്ട്. അത് ആനിമൽ സ്റ്റഡി ചെയ്യണം, അതുപോലെ ഹ്യൂമൻ സ്റ്റഡി ചെയ്യണം എന്നൊക്കെ പറയും, നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ അതിൽ അതിന് എഫക്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ അഡ്വേഴ്സ് എഫക്റ്റ് ആണെങ്കിലോ തെളിയിക്കാനുള്ള സ്റ്റഡീസിൽ. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിത് ഉപയോഗിക്കുന്നത് എന്തിനാണ്? കോമൺ കോൾഡ് എന്ന് വെച്ചാൽ ജലദോഷത്തിന് വേണ്ടിയിട്ടാണ്. ജലദോഷം ചുമ എന്ന് പറയുന്നത് ഒരു വലിയൊരു പബ്ലിക് ഹെൽത്ത് പ്രോബ്ലം അല്ല. അത് നമ്മൾ ചിലപ്പം കുറച്ച് ദിവസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാറാവുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു സ്റ്റഡി നടത്തുക, അല്ലെങ്കിൽ ഈ പോപ്പുലേഷൻ 5 വയസ്സിന് താഴെയുള്ള പോപ്പുലേഷനിൽ ഒരു സ്റ്റഡി ചെയ്യുക എന്ന് പറയുന്നത് അത് എത്തിക്കലിയും പ്രശ്നമാണ്, അതുപോലെ റിസ്കി ആയിട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും അതിലുള്ള സ്റ്റഡീസുകൾ വരാത്തത്. 6 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ സ്റ്റഡീസുകളിൽ ഇത് എഫക്റ്റീവ് ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ 6 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഇത് ഉപയോഗിക്കരുത് എന്നാണ് സെൻട്രൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പറയുന്നത്. അപ്പം ഇതിൽ നമ്മൾ സാധാരണയായി കാണുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഒരു പാല് കൊടുക്കുന്ന അമ്മമാർക്ക് നമ്മൾ ഈ മരുന്ന് കൊടുക്കുകയാണെങ്കിൽ, ക്ലോർഫെനിറമിൻ മാലിയേറ്റ് എന്ന മരുന്ന് കൊടുക്കുകയാണെങ്കിൽ പലപ്പോഴും ആ പാല് കുടിക്കുന്ന കുട്ടിക്ക് മുലപ്പാലിലൂടെ അത് എത്താനും അതുപോലെ കുട്ടിക്ക് ഉറക്കം കൂടുതൽ ഉണ്ടാവാറുണ്ട്. നമ്മൾ പലപ്പോഴും കാണാറുള്ളൊരു സംഭവമാണ്. അപ്പം അതേ പ്രശ്നം ഈ പറഞ്ഞ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും കാണാം. എന്ന് വെച്ചാൽ നമ്മൾ ഈ മരുന്ന് കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ച് കൂടുതൽ ഉറക്കം അല്ലെങ്കിൽ സെഡേഷൻ കൂടുതലായിട്ട് കാണാറുണ്ട്. കൂടുതലായിട്ടുള്ള സൈഡ് എഫക്ട്സുകളൊന്നും ഇതുവരെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ആഫ്രിക്കയിൽ കപ്പ് സിറപ്പ് കുടിച്ചുകൊണ്ടുണ്ടായ മരണങ്ങൾ ഇതിന് കണക്ട് ചെയ്ത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആഫ്രിക്കയിൽ എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഗാംബിയ എന്ന ഒരു രാജ്യത്ത് അവിടെ കുറേ കുട്ടികൾ കപ്പ് സിറപ്പ് അല്ലെങ്കിൽ കുറേ മരണങ്ങളുണ്ടായി, കുറേ കുട്ടികൾ പെട്ടെന്ന് മരണപ്പെട്ടു. അപ്പം ഗവൺമെൻറ് അന്വേഷിച്ച സമയത്ത് അതൊരു പാവപ്പെട്ട കൺട്രിയാണ്. അപ്പം അവിടുന്ന് ഡ്രഗ് ടെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ മരുന്നുകൾ നോക്കിയിട്ട് അതിൽ ഇമ്പ്യൂരിറ്റീസ് ഉണ്ടോ അല്ലെങ്കിൽ ടോക്സിൻസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പോലും ഫെസിലിറ്റീസ് ഈ ഗാംബിയയിൽ ഉണ്ടായിരുന്നില്ല. അവർ ആ മരുന്നിൻ്റെ സ്റ്റോക്കുകൾ അല്ലെങ്കിൽ സാമ്പിളുകൾ യൂറോപ്യൻ കൺട്രീസിലേക്ക് അയക്കുകയും അതിൽ എഥിലീൻ ഗ്ലൈക്കോളെന്നും ഡൈഎഥിലീൻ ഗ്ലൈക്കോളെന്നും 2 ഇമ്പ്യൂരിറ്റീസ് അടങ്ങിയിട്ടുണ്ടെന്ന് റിപ്പോർട്ട് വരികയുണ്ടായി. അങ്ങനെയാണ് WHO ഇന്ത്യൻ നിർമ്മിത കപ്പ് സിറപ്പുകൾ നിരോധിച്ചത്. അപ്പം ഈ ഇമ്പ്യൂരിറ്റീസ് എന്ന് പറയുന്നത് എഥിലീൻ ഗ്ലൈക്കോളും ഡൈഎഥിലീൻ ഗ്ലൈക്കോളും നമ്മൾ സാധാരണ ബ്രേക്ക് ഫ്ലൂയിഡിൽ അല്ലെങ്കിൽ റേഡിയേറ്ററിലൊക്കെ യൂസ് ചെയ്യുന്നതാണ് കാറിൻ്റെ. അത് അവിടുത്തെ വെള്ളം കട്ട പിടിക്കാണ്ടിരിക്കാൻ ഉപയോഗിക്കുന്ന കെമിക്കൽസാണ്. നമ്മളെ ബോഡിയിൽ ഒരു ചെറിയ എമൗണ്ട് പോയാൽ പോലും അത് മരണം സംഭവിക്കും. കിഡ്നിയുടെ പ്രവർത്തനം മോശമാവാനും അതുവഴി മരണം സംഭവിക്കാനും സാധ്യതയുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ ഇന്ത്യൻ കമ്പനി പ്രൊഡ്യൂസ് ചെയ്ത കപ്പ് സിറപ്പുകളിൽ ഉണ്ടായിരുന്ന ഇമ്പ്യൂരിറ്റീസ് കാരണമാണ് അന്നത്തെ മരണങ്ങൾ സംഭവിച്ചത്. അന്നത്തെ മരണങ്ങളും ഇന്ത്യയിലെ ഇന്നത്തെ കപ്പ് സിറപ്പ് നിരോധനമായിട്ട് ഒരു ബന്ധവുമില്ല.